പശു എടുക്കുന്നത് പുല്ലാണ്. ആർക്കെങ്കിലും പുല്ലിന്റെ ആവശ്യമുണ്ടോ? അപ്പോ നിസ്സാരമായ സാധനങ്ങൾ എടുത്ത് നമുക്ക് തരുന്നതാണെങ്കിലോ ഉത്കൃഷ്ടമായ സാധനങ്ങൾ അല്ലേ, അമൂല്യമായ സാധനങ്ങൾ. നോക്കൂ നിങ്ങൾ, ഇപ്പോഴല്ലേ ഫാരക്സും ഹോർലിക്സും ഒക്കെ വന്നത്? പണ്ടൊക്കെ കുട്ടികൾക്ക് ഇത് തന്നെയല്ലേ കൊടുക്കാനുള്ളൂ, പശുവിൻ്റെ പാല്. അപ്പോൾ നിസ്സാരമായതെടുത്ത് ഉത്കൃഷ്ടമായി തരുന്നു. ഇതുപോലെ തന്നെയാണ് ഭൂമി നിസ്സാരമായതെടുത്ത് ഉത്കൃഷ്ടമായത് തരുന്നു. അതുകൊണ്ടായിരിക്കും അവരെ അമ്മയ്ക്ക് തുല്യം കണക്കാക്കിയിരിക്കുന്നത്. കൊടുക്കുന്നത് കൂടുതലും എടുക്കുന്നത് കുറവും, കൊടുക്കുന്നത് ഉത്കൃഷ്ടവും എടുക്കുന്നത് നിസ്സാരമായ സാധനങ്ങൾ എടുക്കുന്നു അല്ലേ. അങ്ങനെയുള്ള ഉത്കൃഷ്ട മനോഭാവമുള്ള ആ അമ്മ ഇന്നിതാ കരയുന്നു. ഇവിടെയാണെങ്കിലോ തൊട്ടടുത്ത് കാളയും. കാള ആരായിരുന്നു? ധർമ്മമൂർത്തി. അപ്പൊ ധർമ്മമൂർത്തി മൂന്ന് കാലുകൾ ഒടിഞ്ഞ് ഒരു കാലിൽ നിൽക്കുമ്പോൾ ഭൂമിദേവി കരയുന്ന സമയത്ത് ധർമ്മമൂർത്തി ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മ ഇങ്ങനെ കരയുന്നത്? എൻ്റെ കാലൊടിഞ്ഞത് കണ്ടിട്ടാണോ അമ്മ കരയുന്നത് എന്ന്. ആ സമയത്ത് രാജാവ് ചെല്ലുന്നു, ധർമ്മമൂർത്തിയോട് ചോദിക്കുന്നു, ആരാണ് അങ്ങ് ഈ അവസ്ഥയിലെത്തിച്ചതെന്ന്. അപ്പൊ പറഞ്ഞു, രാജൻ എനിക്കറിയില്ല, അങ്ങ് വിവേകിയാണല്ലോ, കണ്ടെത്തുന്നു. അപ്പൊ ചോദിച്ചു, എന്താണ് ഈ നാല് കാലുകൾ? പറഞ്ഞു, ധർമ്മത്തിന് നാല് കാലുകളാണ്. ഏതൊക്കെയാ പറഞ്ഞത്? സത്യം, ദയ, ശൗചം, തപസ്. ഇത് നാലും നമ്മൾ മനസ്സിലാക്കണേ. സത്യം എന്ന് പറഞ്ഞാൽ ഈശ്വരനോടുള്ള പ്രേമം. നാം എവിടെ നിന്ന് വന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ആ വന്നിടത്തേക്ക് തിരിച്ചു പോവാനുള്ള ജിജ്ഞാസയാണ്, അല്ലെങ്കിൽ വന്നിടത്തേക്ക് തിരിച്ചു പോവാനുള്ള നമ്മുടെ അഭിലാഷത്തെയാണ്, പ്രേമത്തെയാണ് സത്യം എന്ന് പറയാം. എവിടെ നിന്ന് വന്നു എന്നുള്ള വ്യക്തമായ ബോധത്തോടുകൂടിയ ഒരു ജീവിതം, ഇതാണ് സത്യജീവിതം. രണ്ടാമത്തത് തപസ് എന്ന് പറയും. ഏറ്റവും വലിയ തപസ് എന്താണ്? ഭാഗവതത്തെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഏറ്റവും വലിയ തപസ് എന്ന് പറയുന്നത് എന്ത് അനുഭവങ്ങൾ വന്നാലും ഏതൊരു ഭഗവത് കാരുണ്യം കൊണ്ടാണോ താനിങ്ങോട്ട് വന്നത്, ഏതൊരു ഭഗവത് കാരുണ്യമാണോ എന്നെ നിലനിർത്തുന്നത്, ഏതൊരു ഭഗവത് കാരുണ്യമുള്ളത് കൊണ്ടാണോ എനിക്കെൻ്റെ ജീവിതം കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്, അനുഭവങ്ങളൊക്കെ ആ ഭഗവാന്റെ പ്രസാദമായിട്ട്, ഭഗവാന്റെ നിശ്ചയങ്ങളായിട്ട്, ഭഗവാൻ തന്നിരിക്കുന്ന അനുഭവങ്ങളായിട്ട്, ആ പ്രസാദ ബുദ്ധിയോടുകൂടി സ്വീകരിക്കാൻ സാധിക്കുന്നതിനെയാണ് തപസ്സെന്ന് പറയുന്നത്. അങ്ങനെ ഒരു തപസ്സാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലാവുണ്ടോ? എന്തു വന്നാലും നമ്മൾ ഉടനെ നാവ് കൊണ്ട് പറയണം. എന്ത്? അയ്യോ അമ്മേ അച്ഛോ കഷ്ടം എന്ന് പറയരുത്, ഉടനെ പറഞ്ഞേക്കണം, ഇത് ഭഗവാന്റെ പ്രസാദമാണ്. നിവൃത്തിയില്ലാതെ സഹിക്കുന്നവരാവരുത് നമ്മൾ, വിവേകത്തോടുകൂടി സ്വീകരിക്കുന്നവരാവും. ചിലവരുണ്ടല്ലോ അങ്ങനെയൊന്നും പ്രതിഷേധിക്കില്ല, അവർ സ്വീകരിക്കും. ഇനി മൂന്നാമത്തതാണ് ശൗചം എന്ന് പറയുന്നത്, മനസ്സിൻ്റെ ശുചിത്വം എന്ന് പറയുന്നത് ക്ഷമയാണ്. എന്ത് അനുഭവങ്ങൾ വന്നാലും ഒരു നിമിഷം ക്ഷമിച്ചുകൊണ്ട് നമ്മൾ പ്രതികരിക്കാൻ പഠിക്കണം. എന്നുണ്ടല്ലോ പലപ്പോഴും നമ്മൾ കാണുന്നത്, ഏത് വ്യക്തിയുടെ ജീവിതത്തിലും പരാജയം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ചില സമയങ്ങളുണ്ടല്ലോ ജീവിതം തകർന്നു പോകുന്നത്, പെട്ടെന്നുണ്ടാക്കുന്ന റിയാക്ഷൻസാണ്. ചിന്തിക്കാതെ പറയുന്ന വാക്കുകളും ചിന്തിക്കാതെ ചെയ്യുന്ന പ്രവൃത്തികളുമാണ്. ഒരു നിമിഷം ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ ആലോചിച്ചുകൊണ്ട്, പണ്ടുള്ളവർ പറയാറില്ലേ, എന്ത് ചെയ്യുന്നതിന് മുമ്പും രണ്ടു വട്ടം തിങ്ക് ട്വൈസ് എന്ന് പറയുന്നത് പോലെ, ഒരു നിമിഷം ക്ഷമിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഒരു പക്ഷേ വലിയ അവിവേകത്തിൽ നിന്നും അവരുടെ മനസ്സിനെ അവർക്ക് ഉയർത്താൻ സാധിക്കും. പരീക്ഷത്തിൻ്റെ ജീവിതം തന്നെ എടുത്തു നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന് ആ ക്ഷമ ഒരു അല്പം വിട്ടുപോയപ്പോഴാണ് ഒരു അവിവേകം തൻ്റെ കയ്യിൽ നിന്ന് പോയത് അല്ലേ, ആണോ അല്ലയോ? കൈകേയി മാതാവിന് അല്പം ക്ഷമിക്കാമായിരുന്നു എങ്കിൽ ഒരു വലിയ ദുരന്തം മാറ്റിവെക്കാമായിരുന്നു. ഏറ്റവും വലിയ ശൗചം, ശുചിത്വം എന്ന് പറയുന്നത് എന്തായിരിക്കണം? മനസ്സിൻ്റെ ക്ഷമയാണ്. റിയാക്ട് ചെയ്യേണ്ടെന്ന് പറയുന്നില്ല, പ്രതികരിക്കരുതെന്ന് പറയുന്നില്ല, പ്രതിഷേധിക്കരുതെന്ന് ഭാഗവതം പറയുന്നില്ല. പ്രതികരിക്കണം, പ്രതിഷേധിക്കണം, പക്ഷേ ഒന്ന് ക്ഷമിച്ചുകൊണ്ട്. അപ്പം നമുക്കറിയാം ഏത് രീതിയിൽ നമ്മൾ പ്രതികരിക്കണം, ഏത് രീതിയിൽ പ്രതിഷേധിക്കണം എന്ന്. ഒരേ കാര്യത്തെ നമുക്ക് രണ്ട് രീതിയിൽ പ്രതികരിക്കാം, പോസിറ്റീവായിട്ടും പ്രതികരിക്കാം, നെഗറ്റീവായിട്ടും പ്രതികരിക്കാം. ഇങ്ങനെ നമുക്ക് ഏത് രീതിയിലും പറയാനുള്ള ഒരു കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ട്. ഇതിനെയാണ് പറയുക, ഒന്ന് നെഗറ്റീവ് ഇമ്പൾസീവ് റിയാക്ഷൻ എന്ന് പറയും, ഒന്ന് രണ്ടാമതിനെ പോസിറ്റീവ് റിയാക്ഷൻ എന്ന് പറയും.
ആ പോസിറ്റീവ് റിയാക്ഷൻ ആണ് പലപ്പോഴും സമൂഹത്തിൽ നമ്മൾ കുറഞ്ഞു കാണുന്നത്. എടുത്തുചാടി പ്രവർത്തിക്കുന്നവരാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. കാരണം നമ്മളെ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് ആരും അച്ഛനോ അമ്മയോ വിദ്യാഭ്യാസത്തിലോ ഒരു സ്ഥലത്തും നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഇനി നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഒരു വസ്തുത, എത്ര നമ്മൾ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നു അത്ര നമ്മുടെ മനസ്സ് നമ്മളെ തളർത്തിക്കളയും. നാളെ നമ്മുടെ ജീവിതം ഏത് രീതിയിലാവണം നിശ്ചയിക്കുന്നത് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന അല്ലെങ്കിൽ അനുഭവങ്ങളോട് കാണിക്കുന്ന നമ്മുടെ പ്രതികരണമാണ്. ഇത് രണ്ടും നമ്മൾ പഠിച്ചിരിക്കണം, ജീവിതത്തോടുള്ള സമീപനവും അനുഭവങ്ങളോടുള്ള പ്രതികരണവും. ഇത് രണ്ടും നമുക്ക് വ്യക്തമാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ അങ്ങനെയൊന്നും തളർത്താൻ ഒരു അനുഭവത്തിനും സാധ്യമല്ല. അപ്പോൾ സത്യം, തപസ്, ശൗചം, ദയ. ദയ എന്ന് പറഞ്ഞാൽ ഉള്ളതിനെ മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള മനസ്സ്, അതാണ് ദയ എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ ദയ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പങ്കുവെക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. എങ്കിൽ നമ്മൾ വളരെ ധന്യാത്മാക്കളാണ്, സുഹൃത്തുക്കളാണ്. ഇങ്ങനെയുള്ളവർ വേണം ക്ഷേത്രത്തിലേക്ക് പോവാൻ. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ ശിവന്റെ വിഗ്രഹത്തിന് മുമ്പിൽ നന്ദിയെ വെച്ചിരിക്കുന്നത്. ഭഗവാന്റെ വാഹനം കാളയാണ്. എന്താ ഭഗവാന്റെ വാഹനം കാളയാക്കി വെക്കാൻ കാരണം?